Welcome my dear students, welcome to our online class. Today we are continuing our fourth chapter by the hand of the nature. Okay? Students, today we are first moving to discuss about some coastal scenarios. Yes, coastal landforms are created by the erosion and depositional process carried out by waves. Dear students, വേവ്സിൻ്റെ ഇരോഷണൽ ഡെപ്പോസിഷണൽ പ്രോസസ്സിൻ്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്? യെസ്, കോസ്റ്റൽ ലാൻഡ്ഫോംസ് അഥവാ കോസ്റ്റൽ ലാൻഡ്ഫോംസ് ക്രിയേറ്റ് ചെയ്യുന്നത് വേവ്സിൻ്റെ ഇരോഷണൽ ഡിപ്പോസിഷണൽ പ്രോസസ്സിൻ്റെ ഫലമായിട്ടാണ്. സ്റ്റുഡൻസ്, യു ക്യാൻ സീ എ പിക്ചർ. ദിസ് ഈസ് സീ ക്ലിഫ്. വാട്ട് ഈസ് സീ ക്ലിഫ്? യെസ്, ഇങ്ങനെ സീയിലേക്ക് കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഇങ്ങനെ കുന്നുകളാണ് എന്ത് എന്ന് വിളിക്കുന്നത്? സീ ക്ലിഫ്സ് എന്ന് പറയുന്നത്. കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഇങ്ങനെ കുത്തനെ കടലിലേക്ക് തള്ളി നിൽക്കുന്ന കുന്നുകളെയാണ് നമ്മൾ സീ ക്ലിഫ് എന്ന് വിളിക്കുന്നത്. എങ്ങനെയായിരിക്കാം ഇത് ഫോം ചെയ്തിട്ടുള്ളതെന്ന് അറിയോ നിങ്ങൾക്ക്? യെസ്, വേവ്സിൻ്റെ ഇരോഷണൽ ഫലമായിട്ട്. എങ്ങനെയായിരിക്കാം? തിരമാലകൾ വന്നിട്ട് എന്ത് ചെയ്യും? ആ മൗണ്ടെയിനിൽ വന്ന് ഇങ്ങനെ ഇടിക്കും. ഇങ്ങനെ തിരമാലകളുടെ ഇരോഷൻ്റെ ഫലമായിട്ട് കടലിനെ ഫേസ് ചെയ്തിരിക്കുന്ന കരയുടെ ഭാഗം ഇടിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കുത്തനെയുള്ള രൂപം എന്ത് ചെയ്യുന്നത്? ഉണ്ടാകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല തീരത്ത് കാണുന്ന സീ ക്ലിഫിൻ്റെ പിക്ചറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. So students, what is sea cliff? Yes, the steep hillock facing the sea. സീയിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന സ്റ്റീപ്പായിട്ടുള്ള ഹില്ലോക്കിനെയാണ് വി ആർ കോൾഡ് സീ ക്ലിഫ്. സ്റ്റുഡൻസ്, നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത് സ്റ്റാക്സ് ആണ്. യെസ്, വാട്ട് ഈസ് സ്റ്റാക്സ്? യെസ്, ഈ വേവ്സ് നമ്മളെ സീയിലുള്ള കടലിലുള്ള റോക്കിൽ ശക്തമായിട്ടടിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ആ റോക്കിന് തേയ്മാനം സംഭവിക്കും. ഇപ്രകാരം ഇത്തരത്തിൽ വേവ്സുകളുടെ അബ്രേഷൻ്റെ ഫലമായിട്ട് കടലിൻ്റെ തീരത്ത് ചില റോക്കുകൾ ഒറ്റപ്പെട്ടിട്ട് ഇങ്ങനെ സ്റ്റാക്സ് ആയിട്ട് തൂണുകളായിട്ട് രൂപപ്പെടും. കടൽ തീരത്ത് ഇങ്ങനെ നിൽക്കുന്ന തൂണുകൾ പോലെയുള്ള ഇത്തരം റോക്കിനെയാണ്, ഇത്തരത്തിലുള്ള രൂപങ്ങളെയാണ് വി ആർ കോൾഡ് സ്റ്റാക്സ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇപ്പോൾ ഈ പിക്ചറിൽ കാണുന്നത് നമ്മുടെ കണ്ണൂരിലെ തലശ്ശേരിയിലെ കാണപ്പെടുന്ന ഒരു സ്റ്റാക്സിൻ്റെ പിക്ചറാണ്. സ്റ്റുഡൻസ്, the strong sea waves on the rocky coast cause the wearing down of rock. റോക്കിൽ ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള വിൻഡ് വന്ന് സ്ട്രോങ് ആയിട്ടുള്ള സീ വേവ്സ് വന്ന് ഇടിക്കുമ്പോൾ നമ്മൾ റോക്ക് എന്ത് ചെയ്യും? വിയറിങ് ഡൗൺ ആവും, അങ്ങനെ പൊടിയും. ആസ് എ റിസൾട്ട് ഓഫ് സച്ച് അബ്രേഷൻ ബൈ വേവ്സ് ഐസൊലേറ്റഡ് റോക്ക് പില്ലാസ് ആർ ഫോംഡ് ഫ്രം കോസ്റ്റൽ റോക്ക്. കോസ്റ്റൽ റോക്കിൽ ഐസൊലേറ്റഡ് ആയിട്ടുള്ള റോക്ക് പില്ലാസ് എന്ത് ചെയ്യും? ഫോം ചെയ്യും. സച്ച് പില്ല ലൈക്ക് റോക്ക് സ്റ്റാൻഡിങ് അപ്രൈറ്റ് എലോങ് ദ കോസ്റ്റൽ ലൈൻ ആർ കോൾഡ് സ്റ്റാക്സ്. സ്റ്റുഡൻസ്, നിങ്ങളിപ്പോൾ കാണുന്ന പിക്ചർ ഏതിൻ്റെതാണ്? യെസ്, ബീച്ചാണല്ലേ. എങ്ങനെയാണ് ഈ ബീച്ച് ഫോം ചെയ്യുന്നത്? യെസ്, വേവ്സിൻ്റെ ഡിപ്പോസിഷൻ്റെ ഫലമായിട്ടാണ് ബീച്ചുകൾ എന്ത് ചെയ്യുന്നത്? ഫോം ചെയ്യുന്നത്. മണലുണ്ടാകും, അതേപോലെ തന്നെ ചരലുകൾ, ഇതൊക്കെ നമ്മുടെ കടലിൻ്റെ തീരത്തേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഡിപ്പോസിറ്റ് വേവ്സാണ്. ഈ വേവ്സ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടാണ് എന്തുണ്ടാകുന്നത്? ബീച്ചുകൾ ഫോം ചെയ്യുന്നത്. അപ്പോൾ കടലിൽ നിന്നുള്ള ഈ സാൻഡിനെ, മണലിനെയെല്ലാം ഈ കോസ്റ്റൽ ഏരിയയിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്തിട്ടാണ് ആക്ച്വലി ഏത് ഫോം ചെയ്യുന്നത്? ബീച്ചുകൾ ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം കാലിക്കറ്റ്, അതേപോലെ ചെറായി ബീച്ച്, അതേപോലെ തന്നെ കോവളം ബീച്ച്, ഇങ്ങനെ പ്രധാനപ്പെട്ട ബീച്ചുകളൊക്കെ നമ്മുടെ ടൂറിസ്റ്റുകളൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പ്ലേസും കൂടെയാണ് ഏത് എന്ന് പറയുന്നത്? ഈ ബീച്ചുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇതും കോസ്റ്റൽ ഏരിയാസിലുള്ള ഒരു ലാൻഡ് ആണ്. ഓക്കെ സ്റ്റുഡൻസ്. Dear students, beaches are formed as a result of the deposition by waves. Beaches are depositional landforms along the coastal line formed with sand, gravel, etc. Okay? So students, what are the important things we discussed now? Yes, the coastal scenario. കോസ്റ്റൽ ഏരിയാസിലുള്ള ലാൻഡ്ഫോംസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഫസ്റ്റ് വൺ സീ ക്ലിഫ്സ്, ദെൻ സ്റ്റാക്സ്, ദെൻ beaches. These three are the important landform created around the coastal areas. അപ്പോൾ കടലിലേക്ക് തള്ളി നിൽക്കുന്ന മൗണ്ടെയിൻ്റെ ആ റീജിയനെയാണ് നമ്മൾ സീ ക്ലിഫ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള വേവ്സ് ഉണ്ടാകുമ്പോൾ
നമ്മുടെ സീയിലുള്ള റോക്ക് എന്ത് സംഭവിക്കും, അത് ഇരോഷൻ സംഭവിച്ചിട്ട് പൊടിഞ്ഞിട്ട് അവിടെ ഒറ്റപ്പെട്ടിരിക്കുന്ന തൂണുകൾ പോലെയുള്ള റോക്ക് ഉണ്ടാവും. അതിനെയാണ് സ്റ്റാക്സ് എന്ന് പറയുന്നത്. സീയിൽ നിന്ന് സാൻഡ്, ഗ്രാൻഡ്, പെബിൾസ് ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ എന്ത് ഫോം ചെയ്യുന്നുണ്ട്, ബീച്ച് ഫോം ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. സോ മൈ ഡിയർ സ്റ്റുഡൻസ്, ലെറ്റ്സ് ഫൈൻഡ് അപ്പ് അവർ ക്ലാസ്. താങ്ക് യു. സീ ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ബൈ ബൈ.